ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സമ്പറ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ രാവിലെ ഏകദേശം 9 മണി സമയമാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു സമയത്ത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ രാവിലെ വന്നിട്ട് എല്ലാവർക്കും തുളസിയില ഇട്ട് കൊടുത്തു. അപ്പം ഇന്ന് രാവിലെ കുറച്ച് ക്യാരറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ രാവിലെ സമയമില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് തുളസിയില വെച്ച് എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന് വെച്ച്. കുറേ ആൾക്ക് ഇവർ നമ്മുടെ ആഫ്രിക്കൻ, അവർക്ക് മാത്രം കുറച്ച് ഇപ്പോഴും പേടിയാണ് നമ്മളെ. ഇന്നലെ നമ്മൾ കേജ് ഒന്ന് ഷിഫ്റ്റ് ചെയ്തത്, അതുപോലെ ഈ കേജിലായിരുന്നു നമ്മൾ പിടിച്ച് ഇങ്ങോട്ടാക്കി. കാരണം നമ്മുടെ താഴെ കിടന്ന ആ പീച്ചിൻ്റെ പേരിനെ നമ്മൾ മണ്ടയ്ക്കോട്ടാക്കി ഈ കേജിലോട്ട്. കാരണം നമുക്ക് ഒറ്റ ബോക്സേ ഉള്ളൂ, ഈ ബ്രീഡിംഗ് ബോക്സേ ഉള്ളൂ. ബാക്കി ബോക്സ് രണ്ടും ചെറുതാണ്. അപ്പം ഇവർക്ക് ഈ വലിയ ബോക്സ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേര് ഈ കേജിലോട്ട് മാറ്റി ഇവരെ പിടിച്ച് ഈ കേജിലോട്ടാക്കി. കാരണം ഇവിടെ ഈ ബോക്സ് ഇരിക്കത്തുള്ളൂ, കണ്ടോ, ഇത്രയും ഗ്യാപ്പേ ഉള്ളൂ. ഇത്ര സൈസുള്ള ബോക്സ് ഇരിക്കത്തുള്ളൂ. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇച്ചിരൂടെ വലിയ ബോക്സ് പുതിയൊരെണ്ണം മേടിച്ച് വെക്കാം. അപ്പോൾ അതുകൊണ്ട് ഉള്ള ബോക്സ് എടുത്ത് ഇവർക്ക് വെച്ച് കൊടുത്ത് ഇവർ ബ്രീഡിങ് ടൈം ആയിട്ടിരിക്കുക. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ബോക്സ് വെച്ചാൽ കൊടുത്ത് ഇവരെ ഇതിനകത്ത് ഇട്ട് ഇവരെ ഇതിനകത്ത് കിടപ്പുണ്ട്. പിന്നെ നമ്മൾ താഴെ എല്ലാവർക്കും ഇട്ട് തുളസി ഇട്ട് കൊടുത്തേക്കാണ്. ഇവർക്ക് കുറച്ച് നമ്മൾ കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവർ 2 കുഞ്ഞുങ്ങളായിട്ട് ഇരിപ്പുണ്ട്. കാണിച്ചാണ് ഇവരുടെ കുഞ്ഞുങ്ങളെ. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കി കാണാവുന്നത് കാണിച്ചുതരാം. അവരൊക്കെ നമ്മളോട്ട് ഇണങ്ങി കുഴപ്പമൊന്നുമില്ല. കണ്ടോ, അവിടെ 2 കുഞ്ഞുങ്ങളുണ്ട്. ഒരേപോലത്തെ 2 കുഞ്ഞുങ്ങളാണ്. മെയിലിൻ്റെ അതേ പാറ്റേണാണ്. പക്ഷേ ഇതിനകത്ത് മെയില് നോർമലും ഫീമെയില് ഇതുമായിരുന്നു, റെഡ് ഐ ആയിരുന്നു. പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങൾ 2 നോർമലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇവരൊക്കെ എഗ്ഗിൽ ഇരിക്കുകയാണ്. ഇവർ എഗ്ഗ് ചെയ്യായിട്ടില്ല. ഇവർ ലാസ്റ്റ് എഗ്ഗ് എടുത്ത് കളഞ്ഞ ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ വീണ്ടും എഗ്ഗ് ചെയ്തിട്ടുണ്ട്. രാവിലെ ഞാൻ എല്ലാവർക്കും ഒന്ന് തുളസിയില ഇട്ട് കൊടുത്തപ്പം കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ ഇലവർഗ്ഗങ്ങൾ കൊടുക്കുമ്പം എല്ലാവർക്കും ഡൗട്ടുണ്ട്, ഈ ലൂസ് മോഷനോ അതിട്ടുള്ള വേറെ അസുഖങ്ങളോ വരാൻ ചാൻസ് ഉണ്ടെന്ന്. അതേ പറഞ്ഞാൽ നമ്മൾ ഈ ചൂട് കൂടുതലുള്ള സമയത്ത് ഇലവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഇച്ചിരി വാട്ടർ കണ്ടൻറ്റുള്ള ഫുഡ്സ് കൊടുക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഒന്നാമതായി ക്ലീൻ ആയിരിക്കണം. ഇപ്പോൾ വെജിറ്റബിളൊക്കെ കൊടുക്കുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള വെജിറ്റബിളൊന്നും കൊടുക്കലും, നല്ല വെജിറ്റബിൾ തന്നെ കൊടുക്കാൻ നോക്കുക. പിന്നെ ഈ കഴിച്ച് ശീലമില്ലാത്ത ബേഡ്സിന് ഒരുപാട് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ഇവരൊക്കെ ഓൾമോസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുത്ത് കഴിച്ച് ശീലമുള്ളവരാണ്. അതുകൊണ്ട് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വരാനില്ല. പക്ഷേ കഴിച്ച് ശീലമില്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് അവരുടെ ഡൈജഷൻ ഇല്ലാത്തൊരു ഫുഡ് കൊണ്ട് കൊടുക്കുമ്പോൾ വേറെ ചിലപ്പോൾ ദഹിക്കാതെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സ്ഥിരം കൊടുക്കുന്ന ഫുഡ് അല്ലാത്ത ഫുഡ് എന്ത് കൊടുത്താലും ഒരുപാട് കൊടുക്കാതിരിക്കുക. ചിലപ്പോൾ അവർക്ക് ഫുഡ് കഴിച്ചേക്കും, പക്ഷേ ഒരുപാട് കൊടുക്കാതിരിക്കുക. കാരണം അതൊരു ഇച്ചിരി കൊടുത്തൊരു മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും ലൂസ് മോഷനോ ഈ ദഹിക്കാൻ എന്തെങ്കിലുമൊക്കെ വന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ അതുകൂട്ട് നമ്മുടെ കൊക്കറ്റയിൽ എഗ്ഗ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു എഗ്ഗ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ അവർ എഗ്ഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഞാനൊരു വീഡിയോയും കൂടി ഈ വീഡിയോയ്ക്ക് അത് ഉൾപ്പെടുത്താം. ദിവസം ഞാൻ വീട്ടിൽ വന്നപ്പോൾ ചുമ്മാ നോക്കിയതാണ്. കാരണം ഈ ഫീമെയിൽ വെളിയിൽ ഇരിപ്പുണ്ട്, പക്ഷേ മെയിലിനെ കാണുന്നില്ല. അവൻ ഫുൾ ടൈം അകത്തിലാണ്. അപ്പോൾ ഞാൻ വെച്ച് എന്തോ പറ്റി, ഞാൻ ഇവർക്കും തുളസിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തോ പറ്റിയെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ബോക്സ് തുറന്ന് നോക്കിയതാണ്. പക്ഷേ എഗ്ഗ് ചെയ്തിരിപ്പാണ്. പക്ഷേ ഇപ്പോൾ ഇനി നോക്കുന്നത് എങ്ങനെയാണെന്നാണ്. കാരണം അവൻ അതിനകത്ത് ഇരിപ്പുണ്ടായിരിക്കും. അവനാണെങ്കിൽ ഭയങ്കര വിഷയമാണ് നമ്മളെ കാണുന്നത്. പുള്ളി കട്ടക്കലിപ്പിലാണ് നമ്മളെ കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഉണ്ടോ, പുള്ളി കട്ടക്കലിപ്പിൽ നമ്മളെ കാണിച്ചു. എഗ്ഗ് കാണാൻ പറ്റത്തില്ല. ഞാനൊരു കാര്യം ചെയ്യാം, നൈറ്റ് ഒരു വീഡിയോ എടുത്തിടാം. അതാകുമ്പോൾ അവർ കുറച്ച് നമുക്ക് എഗ്ഗ് കാണാൻ പറ്റും. അടച്ചേക്കാം. അവർ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്ത് നമ്മൾ വയലൻ്റ് ആക്കണം. അത് പ്രത്യേകിച്ച് മെയിൽ ഇച്ചിരി അധികം വയലൻ്റാണ്. ഞാൻ മേടിച്ചപ്പോഴേ അതിൻ്റെ ഒരു വട്ടം എഗ്ഗ് ചെയ്ത് വേറെയാണ് നമ്മളെടുത്ത്. ആ പുള്ളി പറഞ്ഞിരുന്നു മെയിൽ ഇച്ചിരി അഗ്രഷൻ കൂടുതലാണ്, പ്രത്യേകിച്ച് എഗ്ഗിങ് ടൈമിലൊക്കെ. ഭയങ്കര പ്രൊട്ടക്ഷൻ ഫീലാണ്, ഒന്നിനെ അടുപ്പിക്കത്തില്ല. അപ്പം നമുക്ക് ഇവരുടെ നൈറ്റ് എൻ്റെ വീഡിയോ എടുത്ത്, നൈറ്റ് ഫീമെയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പുള്ളി ഇച്ചിരിയും കൂടെയൊക്കെ
അഡ്ജസ്റ്റഡ് ആണ്. അപ്പോൾ പുള്ളി ഫീമെയിൽ വരുമ്പോൾ നമുക്ക് നൈറ്റ് ഒരു വീഡിയോ എടുത്ത് ചേടാം. രാത്രി നമുക്കൊന്ന് നോക്കാം ഇവരുടെ എഗ്ഗ് കാണാൻ പറ്റുന്നത്. മെയില് ഇപ്പോൾ വെളിയിരിപ്പുണ്ട്. ആക്ച്വലി നൈറ്റ് ഫീമെയിലാണ് ഇരിക്കുന്നത്. പക്ഷേ അവനും കയറുകയാണ് അതിനകത്തോട്ട്. അവനും കയറി, അവനും ബോക്സിനകത്ത് ഫീമെയിൽ വേണ്ടിയിരിപ്പുണ്ട്. മെയിലിപ്പോൾ നമ്മൾ വട്ടം അടിച്ചപ്പം ചാടി അകത്തിലോട്ട് കയറി. കാണോ, നമ്മുടെ മെയിലാണ് ഇപ്പോഴും അവിടെ ഇരിക്കുന്നത്. പക്ഷേ പകലാണ് ഇവൻ കൂടുതൽ അവിടെ ഇരിക്കുന്നത്. നൈറ്റ് ഫീമെയിലും എനിക്ക് തോന്നുന്നു 3-4 എഗ്ഗ് ആയിട്ടുണ്ട്. കൂടുതൽ അവരെ കാണിച്ച 4 എഗ്ഗ് ആയിട്ടുണ്ട്. അവൾ വയലൻ്റ് ആക്കുന്നില്ല, അവൾ അടച്ചേക്കുവാണ്. ഇവിടെ ആയിരുന്നു നമ്മുടെ ആഫ്രിക്കൻ പീച്ച് കടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ നമ്മൾ ഈ ഒരു എരുത്തിനകത്ത് വെച്ചിരുന്നത്. അവളെ മറ്റേ കേജ് ഞാൻ അയച്ചു. ഇപ്പോൾ ഇത് രണ്ടും ഇവിടുന്ന് മാറ്റാൻ പോകണം. കാരണം ഈ ഒരു എരുത്തിൽ പൊളിക്കാനുള്ള വാനാണ്. അപ്പോൾ അതുകൊണ്ട് എടുത്ത് മാറ്റിയാണ്. പക്ഷെ ഇവിടെ നല്ലപോലെ അവർ കിടന്ന് ബ്രീഡായിക്കൊണ്ടിരുന്നത്. നമുക്ക് എപ്പോഴും കാണുകയും ചെയ്യാം, എല്ലാം ആയിരുന്നു. പക്ഷേ പറ്റാത്തൊരു സാഹചര്യമാണ്, മറ്റേ കൊണ്ട് മാറ്റിയതാണ്. പിന്നെ നമ്മുടെ കിപ്പീസെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ പോളാറ് നമ്മുടെ ഇടന്നൊരു 30 പീസ് ഉണ്ടായിരുന്നല്ലോ. അതിനകത്തൊരു 10 പീസിന് ഇട്ടിട്ട് നമ്മൾ ബാക്കി എല്ലാവരെയും കൊടുത്തു. ബാക്കി 20 പീസ് നമ്മുടെ ഇവിടെ ഒരു പെറ്റ് ഷോപ്പ് കൂട്ടുണ്ട്, അവിടെ തന്നെ കൊടുത്തത്. നമുക്ക് സ്ഥിരം നമ്മൾ ബേഡ്സിനെ ഫിഷിനൊക്കെ കൊടുക്കുന്ന ഷോപ്പാണ്, അവിടെ കൊടുത്തു. കാരണം ഇത്രയും പേരെ ഞാൻ ആക്ച്വലി അക്യൂർത്ത് ഇടാൻ വേണ്ടിയാണ് മേടിച്ചത് ഇവരെ. അപ്പോൾ ഇത്രയും പീസിനെയും കൂടെ നമുക്ക് ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ 20 പീസിനെ അവിടെ കൊടുത്ത്, ബാക്കി 10 പീസ് ഇവിടെ കിടപ്പുണ്ട്. പിന്നെ 10 പീസ് നമ്മളെ മറ്റേ ഒരു ചെറിയ അക്യൂർത്ത് ഇട്ടിട്ടുണ്ട്. ബാക്കി എല്ലാവരും അത് വിട്ട് കിടക്കുന്നു. സ്ഥിരം കാണുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് കുറേ ഗപ്പി കുഞ്ഞസ് ഇന്ന് ഞാൻ രാവിലെ ഉണ്ട്. കുറേ ഗപ്പി കുഞ്ഞുങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് എങ്ങനെ ഏതിൻ്റെയാണെന്ന് അറിഞ്ഞൂടാ, പക്ഷേ കുറേ കുഞ്ഞുങ്ങളുണ്ട്. കാണാമെന്ന് അറിഞ്ഞൂടാ, കുറേ ഉണ്ട്. ഞാൻ രാവിലെ വന്നുകൊണ്ടെങ്കിൽ കുറേ ഉണ്ട്. ഇവിടെ ഇവരിനും പിടിച്ചു മാറ്റി പുതിയൊരു ഫ്രിഡ്ജ് ബോക്സ്, നമ്മുടെ അവിടെ ഫ്രിഡ്ജ് ബോക്സ് ഇരിപ്പുണ്ട് കണ്ടോ, അതെടുത്തിട്ട് അതിനകത്തോളം കഴുകി വൃത്തിയായി. പക്ഷേ ഇന്നിപ്പോൾ സമയമില്ല, അടുത്ത ആഴ്ച വല്ലതും വന്നിട്ട് എടുത്ത് തന്നു. എന്നിട്ട് കുറേ പേരെ പിടിച്ച് മാറണം. കാരണം ഇവരെല്ലാം പൊടി കുഞ്ഞുങ്ങളാണ്. ഇതിനകത്ത് കിടക്കുന്ന ഇതിനകത്തിലിപ്പോൾ കുറേ ഉണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇവർ വളരാൻ ഭയങ്കര സമയമെടുക്കും. അപ്പോൾ ഇനി ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കുഞ്ഞുങ്ങളല്ലേ, പൊടി കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ ഇനി ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ പുതിയൊരു ഫ്രിഡ്ജ് ബോക്സ് എടുത്ത് അതിനകത്തോട് ഇടാമെന്ന് വിചാരിക്കുന്നു. കുറേ ഉണ്ട് ഇതിനകത്ത് മൊത്തം. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.